ഇനി 21-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. മരീചിർ ദമനോ ഹംസ സുപർണോ ഭുജഗോത്തമ ഹിരണ്യനാഭ സുതപാഹ പത്മനാഭ പ്രജാപതി. മരീചിഹി ദമനഹ ഹംസഹ സുപർണഹ ഭുജഗോത്തമഹ ഹിരണ്യനാഭഹ സുതപാഹ പത്മനാഭഹ പ്രജാപതി. ഇങ്ങനെ 9 നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അതിലെ 191-ാമത്തെ നാമം, 21-ാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ നാമം, 191-ാമത്തെ നാമം മരീചിഹി. ഭാഷകാരൻ പറയുകയാണ്, ഇപ്രകാരം ജന്മനാൽ അന്ധന്മാരായ എല്ലാ ജന്തുക്കൾക്കും തൻ്റെ നിർമ്മലമായ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നു എന്നതിനാൽ മരീചിഹി എന്ന് നാമം. ഈ മരീചി എന്ന നാമം ഈ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് വ്യാകരണപരം ആണ്, വ്യാകരണത്തിൻ്റെ രീതിയിലാണ്. അതിന് മൃങ് എന്ന് പറയുന്ന ഒരു ധാതുവിൽ നിന്നാണ് അത് വരുന്നത്. അതിൻ്റെ കൂടെ ചില ഉപസർഗങ്ങൾ ചേരുകയും അതിന് മരീചി എന്നുള്ള പേര് വരികയും ചെയ്യുന്നു. ഈ മൃങ് എന്നുള്ളതിന് ദീപ്തമാകുന്നത് എന്നാണ് അർത്ഥം, പ്രകാശിക്കുന്നത്, ദീപ്തമാകുന്നത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഭഗവാൻ ആർക്കാണ് പ്രകാശിക്കുക? ജന്മനാൽ അന്ധന്മാരായ എല്ലാ ജന്തുക്കൾക്കും. ജന്തു എന്ന് പറഞ്ഞാൽ നമ്മൾ സഹസ്രനാമത്തിൻ്റെ ആദ്യത്തെ ശ്ലോകങ്ങളെ കൊണ്ട് കണ്ടു, ഈ സഹസ്രനാമം ജപിക്കുന്നത് ജന്തുക്കളാണ്. ജന്തു എന്ന് പറഞ്ഞാൽ മനുഷ്യരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ ജന്തു വാക്കിന് അതേ തന്നെ അത് തന്നെയാണ് അർത്ഥം, ജന്മനാൽ അന്ധന്മാരായ എല്ലാ ജന്തുക്കൾക്കും. ഇപ്പം ജന്തു എന്ന് പറഞ്ഞാൽ ഇവിടെ മനുഷ്യനെന്നെടുക്കാം, അല്ലെങ്കിൽ ജീവജാലങ്ങളിൽ അന്ധരായിട്ടുള്ള ചില ജീവജാലങ്ങളുണ്ട്. എല്ലാ പല ജീവജാലങ്ങൾക്കും കാഴ്ചയില്ല, അങ്ങനെയുള്ള ജീവജാലങ്ങൾക്കും എന്നും എടുക്കാം. പക്ഷേ പ്രധാനമായിട്ടും ഇവിടെ മനുഷ്യന്മാരെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്രകാരം ജന്മനാൽ അന്ധന്മാരായ എല്ലാ ജന്തുക്കൾക്കും തൻ്റെ നിർമ്മലമായ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നു എന്നതിനാൽ. ജനുഷ അന്ധേഭ്യോഭി ജന്തുഭ്യ എന്നാണ് വ്യാഖ്യാകാരൻ എഴുതിയിട്ടുള്ളത്. ജന്മനാൽ അന്ധന്മാരായ എല്ലാ ജന്തുക്കൾക്കും തൻ്റെ ജ്വലിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ പ്രകാശിക്കുന്ന രൂപം കണ്ണ് കാണാത്തവർക്കും കാണിച്ചു കൊടുക്കുന്നു എന്നാണ് അതിനർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാധാരണ നേത്രങ്ങളെ കൊണ്ട് കാണുന്നതല്ല ഭഗവാൻ്റെ ശരിക്കുള്ള സ്വരൂപം. മഹാഭാരതത്തിൽ യുദ്ധത്തിൻ്റെ അവസാന, യുദ്ധത്തിൻ്റെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു അവസാന ഘട്ട ചർച്ച എന്നുള്ള രീതിയിൽ ശ്രീകൃഷ്ണൻ ഗൗരവസഭയിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ വെച്ച് പല രീതിയിലും ഒരു കോംപ്രമൈസ് ടോക്ക് കൃഷ്ണൻ ചെയ്യുന്നുണ്ട്. യുദ്ധം നമുക്ക് വേണ്ട, യുദ്ധത്തിന് മുന്നോടിയായിട്ടുള്ള ചില കാര്യങ്ങൾ, ചില സന്ധി ചെയ്യാം, ഞങ്ങൾക്ക് രാജ്യം പകുതിയില്ലെങ്കിൽ വേണ്ട, ഒരു 5 ഗ്രാമം വെച്ച് തന്നാൽ മതി, ഞങ്ങൾ അവിടെ സുഖമായിട്ട് ജീവിച്ചോളാം, വേറെ പ്രശ്നങ്ങൾക്കൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്ധി സംഭാഷണത്തിന് വേണ്ടിയിട്ട് കൃഷ്ണൻ ചെല്ലുകയാണ്. അപ്പോൾ അവിടെ വെച്ച് ദുര്യോധനൻ അല്ലാതെ ബാക്കിയുള്ളവരെല്ലാവരും മനസ്സുകൊണ്ടെങ്കിലും കൃഷ്ണനെ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ ദുര്യോധനൻ സൂചി കുത്താനുള്ള ഇടം പോലും തരില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ദൂതനായിട്ട് വന്നിരിക്കുന്ന കൃഷ്ണനെ പിടിച്ചു കെട്ടാൻ പോവുകയാണ്. അങ്ങനെ പിടിച്ചു കെട്ടുന്ന സമയം കൃഷ്ണൻ തൻ്റെ യഥാർത്ഥ വിശ്വരൂപമെടുക്കും. അപ്പോൾ അങ്ങനെ വിശ്വരൂപമെടുത്ത് ദുര്യോധൻ്റെയും അവിടെ സന്നിഹിതരായിട്ടുള്ള ആളുകളുടെയും എല്ലാവരുടെയും മുമ്പിൽ വിശ്വരൂപം എടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ ആ വിശ്വരൂപത്തെ കാണുന്ന കൂട്ടത്തിൽ ധൃതരാഷ്ട്രരുണ്ടായിരുന്നു. ധൃതരാഷ്ട്രർ ജന്മനാ അന്ധനാണ്. അദ്ദേഹം ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ദിവ്യദൃഷ്ടി കിട്ടുകയും ഭഗവത് സ്വരൂപത്തെ കാണുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഭഗവാൻ്റെ ആ വിശ്വരൂപം കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കാഴ്ച വീണ്ടും ഇല്ലാതാകുന്നുമുണ്ട്. നമുക്ക്
ആ ഒരു ഭാഗം മാത്രം മഹാഭാരതത്തിലേത് ഒന്ന് കേൾക്കാം. വൈശമ്പായനൻ പറഞ്ഞു, ഇപ്രകാരം വിദുരൻ പറഞ്ഞപ്പോൾ ശത്രുനാശനനായ കേശവൻ ധൃതരാഷ്ട്രപുത്രനായ ദുര്യോധനനോട് പറഞ്ഞു, എടോ സുയോധന, ഇപ്പോൾ ഞാൻ തനിച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ച് ദുർബുദ്ധിയായ നീ മോഹിച്ച് എന്നെ അപമാനിച്ച് പിടിക്കുവാൻ വിചാരിക്കുന്നു. ഇവിടെ എൻ്റെ കൂടെ എല്ലാ പാണ്ഡവന്മാരും കൃഷ്ണ്യന്ധക ഗണങ്ങളും ആദിത്യവസുരുദ്രന്മാരും മഹർഷികളും ഉണ്ട്. ഞാൻ തനിച്ചാണെന്ന് മൂഢനായ നീ വിചാരിക്കുന്നു എന്ന് ഉച്ചത്തിൽ ശത്രുനാശനനായ കേശവൻ ഒന്ന് ചിരിച്ചു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഒന്ന് ഉറക്കെ ചിരിച്ചു. ആ മഹാത്മാവായ ശൗരി ചിരിക്കുമ്പോൾ മിന്നൽ പ്രകാശമുണ്ടായി. ഇനി ഭഗവാൻ തൻ്റെ വിശ്വരൂപം എടുക്കുകയാണ്. അങ്കുഷ്ഠപ്രായരായ ദേവകൾ അനലജ്വാല തൂക്കി. അനലജ്വാല എന്ന് പറഞ്ഞാൽ തീജ്വാല. അവൻ്റെ നെറ്റിയിൽ ബ്രഹ്മാവ് ശോഭിച്ചു. ബൃഹദ് രൂപം കൊടുക്കണം ഭഗവാൻ. മാറത്ത രുദ്രൻ വിളങ്ങി. കൈകളിൽ ലോകപാലന്മാരും വായിൽ അഗ്നിയും ആദിത്യന്മാരും സാധ്യരും വസുക്കളും അശ്വിനീപുത്രന്മാരും ഇന്ദ്രനോട് കൂടിയ മരുത്തുക്കളും വിശ്വേദേവകളും ഗന്ധർവാശരന്മാരും ഒരേ രൂപത്തിലുണ്ടായി. രണ്ടു കൈകളിൽ നിന്നും സംകർഷണ ധനഞ്ജയന്മാരുണ്ടായി. വലത്തുഭാഗത്ത് പാർത്ഥൻ വില്ലെടുത്തും ഇടത്തുഭാഗത്ത് ഹലായുധനായ ബലഭദ്രനും കാണപ്പെട്ടു. ഭീമനും യുധിഷ്ഠിരനും പുറത്ത് അശ്വിനീപുത്രന്മാരും പ്രദ്യുമ്നൻ മുതലായ വൃഷ്ണ്യന്ധകന്മാരും അപ്പോൾ കാണുമാറായി. കൃഷ്ണൻ്റെ മുമ്പിലായി വലിയ ആയുധങ്ങൾ ധരിച്ച യോദ്ധാക്കൾ വിളങ്ങി. കൃഷ്ണൻ ഒറ്റയ്ക്കാണ് വന്നത് എന്ന് വിചാരിച്ച് കൃഷ്ണനെ കെട്ടിയിടാൻ പോവുകയാണ് ദുര്യോധനൻ. ആ കൃഷ്ണൻ ഒറ്റയാണ് എന്ന് ധരിച്ചിരുന്ന ആ കൃഷ്ണൻ്റെ രൂപമാണ് ഈ പറയുന്നത്. ശംഖ്, ചക്രം, ഗദ, ശക്തി, ശാർംഗം, വലിയ കരി, നന്ദകം ഇവയൊക്കെ സമുദ്യുതങ്ങളായി പ്രകാശിച്ചു. മറ്റ് ആയുധങ്ങളും കാണുമാറായി. ഇവയൊക്കെ ജ്വലിച്ചുകൊണ്ട് കൃഷ്ണൻ്റെ കൈകളിൽ വിളങ്ങി. കണ്ണ്, മൂക്ക്, കാത് എന്നിവയിലൊക്കെ ഒരുപോലെ മഹാരൗദ്രമായ പുകയുമായി അഗ്നിജ്വാല ഉയർന്നു. സൂര്യന് അംശുക്കൾ പോലെ രോമകൂപങ്ങൾ തോറും അഗ്നി ജ്വലിച്ചു. അംശുക്കൾ എന്ന് പറഞ്ഞാൽ കിരണങ്ങൾ. ഇതു കണ്ട് പേടിച്ച് ഉള്ളുഴന്ന് കൗരവന്മാർ ഒപ്പം കണ്ണടച്ചു. അത്രയും ബൃഹത്തായിട്ടുള്ള രൂപത്തിൻ്റെ പ്രകാശം സഹിക്കാനാവാതെ പലരും കണ്ണടച്ചു. ദ്രോണനും ഭീഷ്മനും വിദുരനും ധൃതരാഷ്ട്രനും മഹാഭാഗനായ സഞ്ജയനും മുനീന്ദ്രന്മാരും ഒഴികെ മറ്റുള്ളവരൊക്കെ കണ്ണടച്ചു. ഭഗവാൻ ജനാർദ്ദനൻ അവർക്ക് ദിവ്യചക്ഷുസ് നൽകി. ഈ നേരത്തെ പറഞ്ഞ ആളുകൾക്ക് ദിവ്യചക്ഷുസ് നൽകി. മാധവൻ്റെ മഹാശ്ചര്യം സഭയിൽ കണ്ടയുടനെ ദേവദുന്ദുഭി ശബ്ദിക്കുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. ദിവ്യചക്ഷുസ് കൊണ്ട് മാത്രമേ ഈ വിശ്വരൂപം കാണാൻ സാധിക്കുള്ളൂ. നമ്മൾ ഗീതയിൽ നോക്കിയാലും ഗീതയിൽ വിശ്വരൂപം ദർശനത്തിന് തൊട്ട് മുമ്പായിട്ട് ഭഗവാൻ അർജുനന് ദിവ്യചക്ഷുസ് കൊടുക്കുന്നുണ്ട്. സാധാരണ നഗ്ന നേത്രങ്ങളെ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇത് കാണണം എന്നുണ്ടെങ്കിൽ ഉൾക്കണ്ണ് തുറക്കണം. അതാണ് ദിവ്യചക്ഷുസ്. ആ ദിവ്യചക്ഷുസ് ഭഗവാൻ തന്നാൽ മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ. ഭഗവാൻ ഇവിടെ എല്ലാവർക്കും അത് കൊടുക്കുന്നില്ല. ധൃതരാഷ്ട്രൻ പറഞ്ഞു, പുണ്ഡരീകാക്ഷ, നീയാണല്ലോ എല്ലാ ലോകങ്ങൾക്കും ഹിതം ചെയ്യുന്നവൻ. അതുകൊണ്ട് ഹേ യാദവശ്രേഷ്ഠ, ഭവാൻ പ്രസാദിക്കണേ. ഭഗവാനെ, ഞാൻ കണ്ണ് കാണാത്തവനാണ്. ഭവാനെ കാണുവാൻ എനിക്ക് മോഹമുണ്ട്. മറ്റൊന്നും എനിക്ക് കാണേണ്ട. ഇതു കേട്ട് മഹാബാഹുവായ ജനാർദ്ദനൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, നിൻ്റെ കണ്ണു രണ്ടും വീണ്ടും കാണാതെയാകും ഗുരുനന്ദന. എന്നെ കണ്ടു കഴിഞ്ഞാൽ, എന്നെ കാണാനുള്ള കാഴ്ച നിനക്കുണ്ടാവും, എന്നെ കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ കണ്ണ് വീണ്ടും പഴയ പോലെയാവും. ഉടനെ മഹാത്ഭുതമുണ്ടായി. കൃഷ്ണൻ്റെ വിശ്വരൂപം കാണുവാൻ ധൃതരാഷ്ട്രൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടായി.
ധൃതരാഷ്ട്രൻ്റെ കണ്ണിന് കാഴ്ച വച്ചതിൽ വിസ്മയിച്ച് രാജാക്കന്മാരും മുനിമാരും മധുവൈരിയെ പുകഴ്ത്തി. ഭൂമിയൊക്കെ കുലുങ്ങി, സാഗരങ്ങളും കുലുങ്ങി, രാജാക്കന്മാരൊക്കെ അത്ഭുതപ്പെട്ടു. പിന്നെ ആ പുരുഷ വ്യാഖ്യാൻ വപുസ്സിനെ സംഹരിച്ചു. ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ആ വിശ്വരൂപത്തിൽ നിന്നും ആ വിശ്വരൂപത്തെ സംഹരിച്ച് സാധാരണ രൂപത്തിലേക്ക് മടങ്ങി. വിചിത്ര ദിവ്യാത്ഭുതമായി വലുതായി നിൽക്കുന്ന ശരീരം പിൻവലിച്ചു, സാധാരണ കൃഷ്ണൻ്റെ ശരീരത്തിലേക്ക് മടങ്ങി. അപ്പോൾ ഈ വിശ്വരൂപ ദർശനം ജന്മനാ അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രന് ഉണ്ടാവുന്നുണ്ട്. ആ വിശ്വരൂപത്തിൽ ഇദ്ദേഹം ഈ ധൃതരാഷ്ട്രര് എല്ലാത്തിനെയും കാണുന്നുണ്ട്. ആ ഭഗവാനെ കണ്ടതിന് ശേഷം ധൃതരാഷ്ട്രർക്ക് വീണ്ടും പഴയ പോലെ കാഴ്ച പോവുകയും ചെയ്യുന്നു. അതായത് ഭഗവത് ദർശനത്തിന് ശേഷം വേറെ കാഴ്ചയൊന്നും കാണേണ്ട ആവശ്യമില്ല. ഈ ഒരു സന്ദർഭം, മഹാഭാരതത്തിലെ ഈ ഒരു സന്ദർഭം, ഇതിൽ ഇപ്പോൾ വിശ്വരൂപം എന്ന് പറയുന്ന ഈ ഒരു രീതിയിലുള്ള ഒരു വർണ്ണന കുറേ കൂടെ മനോഹരമായിട്ട്, കുറേ കൂടെ ഗംഭീരമായിട്ട് ഒരു ഹിന്ദി കവിതയിൽ കൊടുത്തിട്ടുണ്ട്. രാംധാരി സിംഗ് ദിൻകർ എന്ന് പറയുന്നൊരു മഹാകവി ഉണ്ടായിരുന്നു നോർത്ത് ഇന്ത്യയിൽ. അദ്ദേഹം അനവധി ഹിന്ദി കവിതകൾ എഴുതിയിട്ടുണ്ട്. അതിലെ അദ്ദേഹത്തിൻ്റെ ഹിന്ദി മഹാകാവ്യങ്ങളിലെ ഒരു കവിതയാണ് രശ്മിരഥി. മഹാഭാരതത്തിലെ തന്നെ ഏറ്റവും ഗംഭീരനായിട്ടുള്ള ഒരു കഥാപാത്രത്തെ ആധാരമാക്കി അദ്ദേഹം എഴുതിയതാണ്. രശ്മിരഥി എന്ന് പറഞ്ഞാൽ കർണൻ്റെ വേറൊരു പേരാണ്. മഹാഭാരതത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള കഥാപാത്രങ്ങളിൽ ഒരാളായ കർണനെ അധികരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയതാണ് രശ്മിരഥി. 7 സർഗങ്ങളുണ്ട് അതിൽ. അതിലെ 3-ാമത്തെ സർഗത്തിൽ ഈ കൃഷ്ണൻ ദൂതിന് പോകുന്ന സന്ദർഭവും ശേഷം ദുര്യോധനൻ കൃഷ്ണനെ പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നതും കൃഷ്ണൻ വിശ്വരൂപം എടുക്കുന്നതും ഒക്കെ ഗംഭീരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അതിമനോഹരമായിട്ട് ഈ വടക്കേ ഇന്ത്യയിലൊക്കെ പലരും ഇത് നിരന്തരം കേൾക്കുന്ന ആൾക്കാരുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഒരുപാട് ആരാധകരുള്ള ഒരു പംക്തിയാണത്, ആ ഭാഗം. അത് യൂട്യൂബിലൊക്കെ പല നടന്മാരും ഒക്കെ ചൊല്ലിയിട്ട് നമുക്ക് കേൾക്കാം. ഹിന്ദി മനസ്സിലാവുമെങ്കിൽ അത് ഒരു തവണ കേൾക്കേണ്ടത് തന്നെയാണ്. അതിഗംഭീരമായിട്ടാണ് അതിൽ അദ്ദേഹം വർണ്ണിച്ചിട്ടുള്ളത്, ഭഗവാൻ്റെ ആ മഹത്തായിട്ടുള്ള രൂപം. അപ്പോൾ ജന്മനാ അന്ധരായിട്ടുള്ള ആളുകൾക്ക് പോലും ഭഗവാൻ്റെ ദർശനം ഉണ്ടാകും എന്നുള്ള അർത്ഥത്തിൽ 191-ാമത്തെ നാമം മരീചിഹി. ഇനി ആ രൂപത്തിൻ്റെ ചെറിയൊരു ആ രൂപം എങ്ങനെയാണ് എന്നുള്ളതിന് ഒരു പ്രമാണം കൊടുത്തിരിക്കുകയാണ്. കുന്ദേന്ദു സ്നിഗ്ധകാന്തിശ്ച ഇതി തദ്ധ്യാനം. ഭഗവാന്റെ ധ്യാനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് കുന്ദേന്ദു സ്നിഗ്ധകാന്തി. കുന്ദേന്ദു സ്നിഗ്ധകാന്തിശ്ച എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂ പോലെ മൃദുലവും ചന്ദ്രനെ പോലെ കാന്തിയേറിയതും ആണ് ഭഗവാന്റെ ശരീരം എന്ന് ഭഗവത് ധ്യാനത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ അങ്ങനെയുള്ള അർത്ഥത്തിൽ ഭഗവാന്റെ ഈ രൂപം ജന്മനാ അന്ധരായിട്ടുള്ള ആളുകൾക്ക് പോലും ഭഗവാൻ വെളിപ്പെടുത്തി കൊടുക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ 191-ാമത്തെ നാമം മരീചിഹി. ഇനി 192-ാമത്തെ നാമം ദമനഹ. ഭാഷകാരൻ പറയാണ്, ഗംഗാനദിയെപ്പോലെയുള്ള കാന്തിയാൽ ഭവതാപത്തെ നശിപ്പിക്കുന്നു എന്നതിനാൽ ദമനഹ എന്ന് നാമം. നശിപ്പിക്കുന്നു, കുറയ്ക്കുന്നു എന്നൊക്കെയുള്ളതാണ് ദമനഹ എന്നുള്ള വാക്കിനർത്ഥം. ഗംഗാനദിയെപ്പോലുള്ള കാന്തിയാൽ ഭവതാപത്തെ നശിപ്പിക്കുന്നു. ഗംഗാനദി വളരെ തണുപ്പുള്ളതാണ്. അപ്പോൾ ഭവതാപത്തിനെ ഭഗവാന്റെ കാന്തി കൊണ്ട് ഒന്ന് തണുപ്പിക്കുകയും അതില്ലാതാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാൻ ദമനഹ എന്ന് 192-ാമത്തെ നാമം. ഇനി 193-ാമത്തെ നാമം. ആരാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഭവതാപത്തെ നശിപ്പിക്കുന്ന ഭഗവാൻ ഏത് രൂപത്തിലുള്ളതാണ്? ഹംസഹ എന്ന നാമമുണ്ട്.
ഹംസരൂപിയായ ഭഗവാൻ ആണ് ഈ ഭവതാവത്തെ നശിപ്പിക്കുന്നത്. സംഘങ്ങളെ ഇല്ലാതാക്കുന്നവൻ എന്ന് മൗലസംഹിത. ഹംസ എന്നുള്ള വാക്കിന് സംഘങ്ങൾ അതിനെ ഇല്ലാതാക്കുന്നു. സംഘം എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെൻറ്റ്, മമത, അതാണ് സംഘം. ആ സംഘത്തിനെ മുഴുവനായിട്ടും ഇല്ലാതാക്കുന്നവനാണ് ഹംസരൂപിയായ ഭഗവാൻ. ഹംസ എന്നുള്ളത് ഇതിനു മുമ്പ് നമ്മൾ കേട്ടു, ജ്ഞാനമാണ് ഹംസരൂപം, ജ്ഞാനരൂപിയാണ്, അറിവിൻ്റെ രൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ. മനോഹരമായി സഞ്ചരിക്കുന്നവൻ എന്നോ മനോഹരമായി പുഞ്ചിരി തൂകുന്നവൻ എന്നോ രണ്ടർത്ഥത്തിലും ഹംസഹ എന്ന് നാമം. ഭഗവാൻ്റെ എല്ലാ സഞ്ചാരവും മനോഹരമാണ്. ഭഗവാന്റെ പുഞ്ചിരി അതിമനോഹരമാണ്. ആ അർത്ഥത്തിലും ഹംസഹ എന്ന് നാമം. ഇതിന് പ്രമാണം പറയാണ്, സത്സത്വ ശുഭാശ്രയ പരമഹംസായ ഇതി. സത്വഗുണത്തോടു കൂടിയതും ശുഭമായ എല്ലാം ആശ്രയിച്ചിട്ടുള്ളതും, ശുഭം ആയിട്ട് ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാനെ ആശ്രയിച്ചിട്ടുണ്ട്. അപ്പോൾ ശുഭമായ എല്ലാം ആശ്രയിച്ചിട്ടുള്ളതും ആയ പരമഹംസനായ ഭഗവാനായി. ഇനി അടുത്ത 194-ാമത്തെ നാമം സുപർണഹ. സുപർണഹ എന്നുള്ള വാക്കിന് മനോഹരമായ ശുഭമായ ചിറകോടുകൂടിയവൻ എന്നാണ് അർത്ഥം. ഭാഷകാരൻ പറയാണ്, ശോഭനമായ പർണങ്ങളോട് അല്ലെങ്കിൽ ചിറകുകളോട് കൂടിയവൻ എന്നർത്ഥത്തിലോ സംസാരത്തിനതീതമായി നയിക്കുന്നു എന്നർത്ഥത്തിലോ സുപർണഹ എന്ന് നിരുക്തകാരന്മാർ. ഈ ഭാഷകാരൻ പല സ്ഥലങ്ങളിൽ നിന്നും അർത്ഥം പറയാൻ വേണ്ടിയിട്ട്, ഈ നാമങ്ങളുടെ അർത്ഥം പറയാൻ പല കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ചിലത് പുരാണങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട്, നിരുക്തം എന്ന് പറയുന്ന ഒരു വേദാംഗത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഓരോ വാക്കിനും കൃത്യമായിട്ടുള്ള അർത്ഥം നിരുക്തത്തിൽ കാണാം. അതിനെ ആശ്രയിച്ച് അതിനെ ഉപയോഗിച്ചിട്ടുണ്ട്, ആശ്രയിച്ചിട്ടുണ്ട്, വ്യാകരണത്തിനെ ആശ്രയിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാഷകാരൻ അങ്ങനെ പല ശാസ്ത്രങ്ങളെയും ആശ്രയിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ പല ശാസ്ത്രങ്ങളുടെയും അറിവിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സഹസ്രനാമ ഭാഷ്യത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ സുപർണഹ എന്നുള്ളത് അദ്ദേഹം എടുത്തിട്ടുള്ള നിരുക്തകാരന്മാരുടെ അർത്ഥമാണ്. രണ്ട് രീതിയിൽ അർത്ഥം പറയുന്നുണ്ട്. മനോഹരമായ ചിറകുകളോടുകൂടിയവൻ ഗരുഡ ഭഗവാനെയാണ് സുപർണഹ എന്ന് പറയാറ്. ഗരുഡൻ എന്ന് പറയുന്നത് സാക്ഷാത് മഹാവിഷ്ണു തന്നെയാണ്. അപ്പോൾ സുപർണഹ എന്ന് പറയും. അതല്ലാതെ വേറൊരർത്ഥം പറയുന്നത് ഈ സംസാര ദുഃഖത്തിന് അതീതമായി നയിക്കാൻ ശക്തിയുള്ളവൻ, സംസാരത്തിന് അതീതമായി നയിക്കുന്നു എന്നർത്ഥത്തിലോ. സംസാരം എന്ന് പറയുന്ന ഒരു ചക്രമാണ്. ആ ചക്രത്തിൽ നിന്നും നമ്മളെ അല്ലെങ്കിൽ ജീവനെ മറുകരയിലേക്ക് നയിക്കുന്നു എന്നർത്ഥത്തിലോ സുപർണഹ എന്ന് 194-ാമത്തെ നാമം. ഇനി 195-ാമത്തെ നാമം ഭുജഗോത്തമഹ. ഭാഷകാരൻ പറയാണ്, പത്മനാഭോ അമരപ്രഭു എന്ന നാമങ്ങളിൽ വ്യൂഹങ്ങളിലെ അവസാനത്തേതായ അനിരുദ്ധനെ പത്മനാഭൻ എന്ന നാമത്താൽ പരാമർശിച്ചു. ഇവിടെ വ്യൂഹങ്ങളിലെ ആദ്യത്തെ പ്രാദുർഭാവമായ സംകർഷണനെ പത്മനാഭരൂപത്തിൽ വിവക്ഷിക്കുന്നു. 48-ാമത്തെ നാമത്തിൽ പത്മനാഭ എന്ന് ഉദ്ദേശിച്ചത് വ്യൂഹങ്ങളിലെ നാലാമത്തെ, ഭഗവാന്റെ വ്യൂഹങ്ങളിലെ നാലാമത്തേതായിട്ടുള്ള അനിരുദ്ധനെയാണ്. ഇവിടെ വ്യൂഹങ്ങളിലെ ആദ്യത്തേതായിട്ടുള്ള എന്ന് പറഞ്ഞാൽ വ്യൂഹത്തിൻ്റെ ആദ്യം വാസുദേവനാണ്. വ്യൂഹത്തിൻ്റെ പ്രാദുർഭാവം എന്നൊരു വേറൊരു പേരുണ്ട്, അതിലാദ്യത്തേത് വാസുദേവനിൽ നിന്നും ആദ്യത്തേത് സംഘർഷണൻ. ആ സംഘർഷണനെയാണ് ഈ നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭുജഗോത്തമഹ എന്ന നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉത്തമ ഭുജഗമായ ശേഷൻ്റെ പുറത്തു ശയിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. സംഘർഷണ ഭഗവാനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഭുജഗോത്തമഹ എന്ന് പറഞ്ഞാൽ സംഘർഷണൻ എന്ന് പറഞ്ഞാൽ അനന്തനാണ്. ഉത്തമനായിട്ടുള്ള സർപ്പം അല്ലെങ്കിൽ നാഗം എന്നുള്ള അർത്ഥത്തിൽ ഉത്തമമായിട്ടുള്ള ഭുജഗം
അതാണ് അത് സംകർഷണ ഭഗവാനാണ്. അനന്തഭോഗനാകുന്ന കിടക്കയിൽ ശയിക്കുന്നവൻ, അങ്ങനെയും അർത്ഥം പറയാം. അനന്തമായിട്ടുള്ള ഭോഗ ആ ഭോ അനന്തൻ എന്നൊരർത്ഥം പറയാം, അനന്തഭോഗത്തിൽ ശയിക്കുന്നവൻ എന്നും അർത്ഥം പറയാം. ഇത് രണ്ടും ഭജഗോത്തമൻ തന്നെയാണ്. ഇതിൻ്റെ ഒരു മനോഹരമായിട്ടുള്ളതും വളരെ അർത്ഥപൂർണമായിട്ടുള്ളതുമായിട്ടുള്ള ഒരു പ്രമാണം പറയാണ്, ഭഗവാന്റെ ധ്യാനത്തിൽ പറയുന്നതാണ്. മാനസേ അനന്തശയനെ ദിവ്യ ബോധ തനുർ വിഭു ഇതി തദ്ധ്യാന വിധവും. ഭഗവാന്റെ ധ്യാനവിധിയിൽ പറയുന്ന ഒരു ഭാഗമാണ്. മനസ്സാകുന്ന അനന്തനിൽ ശയിച്ചു കൊണ്ടിരിക്കുന്ന ദിവ്യബോധസ്വരൂപനായ വിഭുവാണ് ഭഗവാൻ. നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സ് എന്ന് പറയുന്നത് ഭഗവാൻ ഉറങ്ങിക്കിടക്കുന്ന ആ അനന്തനാണ്. അപ്പം നമ്മൾ ആ ഉറങ്ങിക്കിടക്കുന്ന അതിൽ ഉറങ്ങിക്കിടക്കുന്നത് എന്താണ്? പരമമായിട്ടുള്ള ബോധം. നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സാകുന്ന അനന്തനിൻ്റെ മുകളിൽ ഉറങ്ങിക്കിടക്കുന്ന അനന്തമായിട്ടുള്ള ബോധസ്വരൂപനാണ് ഭഗവാൻ. എന്തുകൊണ്ടാണ് ഉറങ്ങിക്കിടക്കുന്നത്? നമുക്ക് നമ്മളുടെ ഭഗവാൻ നമ്മൾ സ്വയം ഭഗവാനാണ് എന്നുള്ള ബോധമില്ല, അത് ഉറങ്ങുകയാണ്. എവിടെ? നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിന് മുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ. നമുക്ക് നമ്മുടെ മനസ്സിനെക്കുറിച്ച് മാത്രമേ ബോധമുള്ളൂ. ആ മനസ്സിന് മുകളിൽ ഉറങ്ങിക്കിടക്കുന്ന സർവബോധ സ്വരൂപനായിട്ടുള്ള ഭഗവാനെക്കുറിച്ചുള്ള അറിവ് നമുക്കില്ല. അതുകൊണ്ടാണ് അത് ഉറങ്ങിക്കിടക്കുന്നത്. ഭഗവാൻ ഏതുപോലെയാണോ ശേഷൻ്റെ മുകളിൽ തലചായ്ച്ച് ഉറങ്ങുന്നത്, അതുപോലെ നമ്മളുടെ മനസ്സിൽ നമ്മുടെ മനസ്സാകുന്ന അനന്തൻ്റെ മുകളിൽ സർവബോധസ്വരൂപിയായിട്ടുള്ള ഭഗവാൻ ഉറങ്ങിക്കിടക്കുന്നു. മഹാഭാരതത്തിൻ്റെ ആരണ്യപർവത്തിൽ പ്രകാരം പറയുന്നു, സുഷ്വാപ ഭഗവൻ വിഷ്ണു അപ്ശയ്യാം ഏക ഏവഹി നാഗസ്യ ഭോഗോ മഹതി ശേഷസ്യ അമിത തേജസഹ. ജലത്തിൽ ഏകനായ മഹാവിഷ്ണു മഹത്തായ നാഗശ്രേഷ്ഠനും അമിത തേജസ്സുമായ ശേഷൻ്റെ മുകളിൽ ഉറങ്ങിക്കിടക്കുന്നു. വിഷ്ണുപുരാണത്തിൽ ഇപ്രകാരം പറയുന്നു, ഭോഗ്യശയ്യാഗത ശേതേ ത്രൈലോക്യ ഗ്രാസ ബ്രഹ്മിത. മൂന്ന് ലോകങ്ങളെയും വിഴുങ്ങിയ ഭോഗിയായ ശയ്യയ്ക്കുമേൽ എന്ന് പറഞ്ഞാൽ അനന്തന ഭോഗി എന്ന് പറഞ്ഞാൽ അനന്തനായിട്ടുള്ള ശയ്യയ്ക്കുമേൽ ഭഗവാൻ ഉറങ്ങി. അങ്ങനെ 195-ാമത്തെ നാമം ഭുജഗോത്തമ. ഇനി 196-ാമത്തെ നാമം ഹിരണ്യനാഭ. ഹിരണ്മയനായ നാഭിയുള്ളവൻ എന്നർത്ഥത്തിൽ ഹിരണ്യനാഭ എന്ന് നാമം. ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് പുറത്തേക്ക് വരുന്നത്, ബ്രഹ്മാവ് ഉത്ഭവിക്കുന്നത്. ബ്രഹ്മാവാണ് ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടമായിട്ടുള്ളത് ഭഗവാന്റെ നാഭിയിൽ നിന്നാണ്. അത് ഹിരണ്യമാണ്, സ്വർണമയമാണ്, പവിത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിന് കാരണമായിട്ടുള്ള ബ്രഹ്മാവ് ജനിച്ച നാഭിയോടുകൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ 196-ാമത്തെ നാമം ഹിരണ്യനാഭ.